ഹലോ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അറബിക് ഡിഷായിട്ടാണ്. അറേബ്യൻ ഫുഡുകളിൽ തന്നെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ളൊരു ഫുഡാണ് കബ്സ. പക്ഷേ ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി കബ്സയാണ്, ചിക്കൻ തന്തൂരി കബ്സ. അപ്പോൾ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം. അതിനായി ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ തന്തൂരി മസാല, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചാറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി മസാലകളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസിൽ കട്ട് ചെയ്തേക്കുന്ന ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചിക്കനെ മസാല പുരട്ടിയെടുക്കാം. ഇനി ഒരു 1/2 മണിക്കൂർ ഈ ചിക്കനെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കബ്സ തയ്യാറാക്കാനുള്ള അരി എടുക്കാം. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഈ അരിയെ ഒരു 3-4 തവണ നന്നായി കഴുകി ഒരു 1/2 മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കണം. ഈ ഒരു ഗ്ലാസ് അളവിൽ 1.5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് 1/2 മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ചിക്കൻ ഇവിടെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് 2 വശവും തിരിച്ചിട്ട് കൊടുത്ത് വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മുടെ തന്തൂരി ചിക്കൻ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്ത ബാച്ച് ചിക്കനും കൂടി ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ എല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കബ്സ തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കുന്നുണ്ട്. ഇതൊരു ഗോൾഡൻ കളറാകുമ്പോഴേക്കും ഇതിനെ കോരി മാറ്റാം. അത് വറുത്ത അതേ ഓയിലിൽ തന്നെ ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സവാളയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 1 കഷ്ണം കറുകപ്പട്ട ചെറുതാക്കി ഒടിച്ചെടുത്തതാണത്, 2 ഏലക്ക, 3 ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 മീഡിയം സൈസ് തക്കാളി, ഇത് നന്നായി ഫൈനായിട്ട് അരച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ തക്കാളി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോറി, ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി.
ഇനി ഇതിലേക്ക് 2 ഉണക്കനാരങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങ ഇതിൽ മസ്റ്റായിട്ട് വേണ്ട ഒന്നുകൂടിയാണ് കേട്ടോ. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അത് ഞാൻ 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ കപ്സ മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. മസാലകളെല്ലാം നന്നായി വഴന്ന് വന്ന് കഴിയുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ചിക്കൻ പീസസൊക്കെ ഉടഞ്ഞു പോവാതെ നന്നായി മസാലയും ചിക്കനും കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ചോറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്രൗണിൻ്റെ ബാസ്മതി റൈസാണ്. അതിന് 1 കപ്പ് അരിക്ക് 2.5 കപ്പ് വെള്ളമാണ് ആവശ്യം. ഞാനിവിടെ 1.5 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 3/4 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ചിക്കൻ പീസസ് എടുത്തു മാറ്റണം. സോക്ക് ചെയ്യാൻ വെച്ച അരി ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് വെള്ളമൊക്കെ നന്നായി ഊറ്റി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ അടച്ചു വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. നല്ല ഭംഗിയായിട്ട് നമ്മുടെ കപ്സ റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചിക്കൻ പീസസും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ തന്തൂരി കപ്സ ഇവിടെ റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. താങ്ക്സ് ഫോർ വാച്ചിങ്.